ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ രാമ ഹരേ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിനി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മേഖലയുടെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തേ. കൃന്ദ്ര ശ്രീമദ് ഭാഗവതം കി ജയ്. ശില പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 2 ദിവ്യത്വവും ദിവ്യ സേവനവും. ശ്ലോകം 20. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം പ്രസന്ന മനസോ ഭഗവത് ഭക്തി യോഗതഃ ഭാഗവത് തത്വ വിജ്ഞാനം മുക്തസംഗസ്യ ജായതേ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം പ്രസന്ന മനസോ ഭഗവത് ഭക്തി യോഗതഃ ഭഗവത് തത്വ വിജ്ഞാനം മുക്തസംഗസ്യ ജായതേ. ഹരേ കൃഷ്ണ. ഏവം അപ്രകാരം പ്രസന്ന ഉത്തേജിപ്പിക്കുന്നു മനസ്സിനെ ഭഗവത് ഭക്തിയുത സേവനം യോഗതഃ സമ്പർക്കത്താൽ ഭഗവത് പരമദിവ്യോത്തമ പുരുഷനെ സംബന്ധിച്ച് തത്വ ജ്ഞാനം വിജ്ഞാനം ശാസ്ത്രീയമായ മുക്ത സ്വതന്ത്രമായി സംസർഗത്തിലൂടെ ചായതേ കളത്തിലായി തീരുക. വർത്തനം ഭാഗം എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്രകാരം ശുദ്ധ സത്വഗുണത്തിൽ സ്ഥാപിതമാകയാൽ ഭഗവത് ഭക്തിയുത സേവന സമ്പർക്കത്തിലൂടെ ഉത്തേജിതനായ മനസ്സോടുകൂടിയ ഒരാൾ സമസ്ത ഭൗതിക സംസർഗത്തിൽ നിന്നും സ്വതന്ത്രമായി മോക്ഷാവസ്ഥയിൽ പരമദിവ്യോത്തമ പുരുഷനെ സംബന്ധിച്ച ഉത്തമ ശാസ്ത്രീയ ജ്ഞാനം നേടുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് നമ്മൾ കണ്ടത്? ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോൾ ശൃണ്വതാം സ്വഗതാം കൃഷ്ണ അല്ലെ, ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോൾ ഭഗവാന്റെ ലീലകൾ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ദ്യന്തസ്തോഹി അഭദ്രാണി എല്ലാ ഭൗതികമായ മാലിന്യങ്ങളും നീങ്ങിപ്പോകുന്നു. പിന്നെ എന്ത് പഠിച്ചു നമ്മൾ? അങ്ങനെ എല്ലാ ഭൗതിക മാലിന്യങ്ങളും നീങ്ങി രജത് തമോ ഗുണങ്ങളിലുള്ള എല്ലാ കാമക്രോധ ലോഭ മോഹാദികളായിട്ടുള്ള എല്ലാ മാലിന്യങ്ങളും നീങ്ങി ആ വ്യക്തി വിശുദ്ധ സത്വഗുണത്തിലേക്ക് ഉയരുന്നു പറഞ്ഞു അല്ലെ.
അങ്ങനെ ആ ശുദ്ധ സത്വഗുണത്തിൽ സ്ഥാപിതമായിരിക്കുമ്പോൾ, അതാണ് ഇവിടെ പറയുന്നത്. അപ്രകാരം ശുദ്ധ സത്വഗുണത്തിൽ സ്ഥാപിതമാകയാൽ ഭഗവത് ഭക്തിയുത സേവന സമ്പർക്കത്തിലൂടെ ഉത്തേജിതനായ മനസ്സോടുകൂടിയ ഒരാൾ, അതായത് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ഭക്തിയുത പ്രേമയുത ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി, അങ്ങനെയുള്ള മനസ്സോടുകൂടിയ ഒരാൾ സമസ്ത ഭൗതിക സംസർഗത്തിൽ നിന്നും സ്വതന്ത്രമായി മോക്ഷാവസ്ഥയിൽ പരമദിവ്യോത്തമ പുരുഷനെ സംബന്ധിച്ച ഉത്തമ ശാസ്ത്രീയ ജ്ഞാനം നേടുന്നു. അപ്പോ ഭഗവാനെ സംബന്ധിച്ച ശാസ്ത്രം, അതിനെക്കുറിച്ചുള്ള ജ്ഞാനം നേടണമെങ്കിൽ നമ്മൾ ഏത് ഗുണത്തിലേക്ക് എത്തണം? വിശുദ്ധ സത്വഗുണത്തിലേക്ക് എത്തണം, അല്ലെ? അതിന് നമ്മൾ എന്താണ് വേണ്ടത്? ഭഗവാന്റെ നാമം ജപിക്കണം, ഭഗവാന്റെ കഥകള് ഭാഗവതനിൽ നിന്ന് കേൾക്കണം, അല്ലെ? നമ്മൾ കണ്ടു നേരത്തെ ആരിൽ നിന്നാണ് ഭാഗവതം ശ്രവിക്കേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള അതായത് ശുകദേവ ഗോസ്വാമിയുടെ പ്രതിനിധിയായിട്ടുള്ള ഒരു ഉത്തമ ആചാര്യനിൽ നിന്ന് ഭഗവാനെ കുറിച്ചുള്ള ശാസ്ത്രം പഠിച്ച് കേട്ടറിഞ്ഞ് ഭക്തിയിൽ ഉറച്ചു നിൽക്കുന്ന ആ വ്യക്തി ആരായി മാറുന്നു? വിശുദ്ധ സത്വഗുണത്തിലേക്ക് മാറുന്നു. അപ്പോഴാണ് നമുക്ക് ഭഗവാനെ സംബന്ധിക്കുന്ന ശാസ്ത്രത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് ജി ഭഗവത്ഗീത 7:3 ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു: അനേക സഹസ്രമാണുകളിൽ ചിലപ്പോൾ നിർഭാഗ്യവാനായ ഒരാൾ പരിപൂർണത നേടാൻ ഉദ്യമിച്ചേക്കാം. പ്രായേണ ജനങ്ങൾ രജോത്തമോ ഗുണങ്ങളാൽ നയിക്കപ്പെടുകയാൽ സദാ ഭോഗേച്ഛ, കാമം, അഭിലാഷം, അജ്ഞത, നിദ്ര എന്നിവയാൽ സദാ വ്യാപൃതരായി തീരുന്നു. അത്തരം അനേകം മൃഗതുല്യ മനുഷ്യരിൽ പരമാർത്ഥത്തിൽ മനുഷ്യജീവിതത്തിന്റെ ഉത്തരവാദിത്വം മനസ്സിലാക്കുന്നത് ഒരാളോ മറ്റോ ആകുന്നു. അവർ നിർദ്ദിഷ്ടങ്ങളായ കർമ്മം അനുഷ്ഠിച്ച് ജീവിതം പരിപൂർണമാക്കാൻ ഉദ്യമിക്കുന്നു. അത്തരം അനേകം സഹസ്രമാളുകളിൽ മനുഷ്യ ജീവിത വിജയം പ്രാപ്തമാക്കിയ ഒരാൾ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനെ ശാസ്ത്രീയമായി മനസ്സിലാക്കുന്നു. ശാസ്ത്രീയമായ ശ്രീകൃഷ്ണ വിജ്ഞാനം ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ ഗ്രഹിക്കാൻ സാധ്യമാകൂ എന്ന് ഭഗവത്ഗീത 18:55 ഉദ്ബോധിപ്പിക്കുന്നു. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവത്ഗീത 7:3 അവിടെ എന്താ പറയുന്നത്? മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യദതി സിദ്ധയേ യതദാമപി സിദ്ധാനാം കശ്ചിന്മാം വേതി തത്വതഃ. അല്ലെ? ആയിരക്കണക്കിന് ആളുകളിൽ ഒരാളോ മറ്റോ ആണ് ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ആയിരക്കണക്കിന് ആളുകൾ, അതായത് ആയിരക്കണക്കിന് ഒരാളുകൾ, അത്തരത്തിലുള്ള ആയിരക്കണക്കിന് ആളുകളിൽ ഒരാളോ മറ്റാണ് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ എന്ന്, അല്ലെ? അപ്പൊ ഇവിടെ എന്താ പറഞ്ഞു തന്നിരിക്കുന്നത്? അങ്ങനെ രജസ് തമോ ഗുണങ്ങളാൽ നയിക്കപ്പെട്ട് സദാ ഭോഗേച്ഛ, കാമം, അഭിലാഷം, അജ്ഞത, നിദ്രത ഇങ്ങനെ വ്യാപൃതരായിരിക്കുന്നു എല്ലാ മനുഷ്യരും, അല്ലെ? അങ്ങനെയുള്ള ആളുകളിൽ ഒരാൾക്കോ മറ്റാണ് ഇതിൽ നിന്ന് ഒരു വിരക്തി ലഭിക്കണം, എന്നാലും മാത്രമേ അവർക്ക് ഭഗവാനിലേക്ക് തിരിയാൻ സാധിക്കുള്ളൂ. അങ്ങനെ മൃഗതുല്യരായ, അതായത് എന്താണ് പറയുന്നത്? അത്തരം അനേകം മൃഗതുല്യ മനുഷ്യരിൽ പരമാർത്ഥത്തിൽ മനുഷ്യ ജീവിതത്തിന്റെ ഉത്തരവാദിത്വം മനസ്സിലാക്കുന്നത് ഒരാളോ മറ്റോ ആകുന്നു. അതിൽ ഒരാളോ മറ്റാണ് അവർക്കാണ് ഭഗവാനെ കുറിച്ച് അറിയാൻ ഒരു ആഗ്രഹം ജനിക്കുന്നത്. അങ്ങനെ ആഗ്രഹം ജനിച്ച ആയിരക്കണക്കിന് ആളുകളിൽ ഒരാളോ മറ്റോ ആണ് ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അതായത് അവർക്ക് എങ്ങനെ മനസ്സിലാവുള്ളൂ? ഭക്തിയുത സേവനത്തിലൂടെ മുന്നേറുമ്പോൾ മാത്രമേ അവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഈ കാര്യം 18:55 ഭഗവത്ഗീത പറയുന്നു എന്നിവിടെ പറയുന്നു. ഈ ഗ്രന്ഥത്തിലും അതേ കാര്യത്തെ മുകളിൽ പ്രസ്താവിച്ചിരിക്കുന്നു. ഒരു സാധാരണ വ്യക്തിക്കും അല്ലെങ്കിൽ ജീവിത വിജയം പ്രാപ്തമാക്കിയവർക്ക് പോലും പരിപൂർണമായി പരമദിവ്യോത്തമ പുരുഷനെ മനസ്സിലാക്കാൻ കഴിയില്ല. ഒരാൾ ഭൗതിക വസ്തുവിന്റെ അല്ല, ആത്മാവിന്റെ ഉത്പന്നമാണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് മനുഷ്യ ജീവിതത്തിന്റെ പരിപൂർണത പ്രാപ്തമാകുന്നത്. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഒരു പരിപൂർണത നേടിയ വ്യക്തിക്ക് പോലും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. നമുക്കറിയാം ബ്രഹ്മവിമോഹന ലീലയില് ബ്രഹ്മാവ് പറയുന്നുണ്ട്, പലരും ഭഗവാനെ എനിക്കറിയാം എന്ന് പറയുന്നുണ്ടാവും, പക്ഷേ എനിക്ക് ഭഗവാനെ യഥാർത്ഥത്തിൽ അറിയില്ല എന്ന് പറയുന്നുണ്ട് ബ്രഹ്മാവ്. അപ്പൊ ബ്രഹ്മാവാണ് ആദിമ ജീവാത്മാവ്, അല്ലെ? തേനെ ബ്രഹ്മഹൃദായ ആദികവേ. ഭഗവാൻ നേരിട്ട് ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് ആ ജ്ഞാനം പകർന്നു കൊടുത്തിരിക്കുന്നത് ഭഗവാനെ കുറിച്ച്. ആ ബ്രഹ്മാവിന് പോലും വ്യാമോഹം സംഭവിച്ചിട്ടുണ്ട്. ഭഗവാൻ ഇവിടെ അവതരിച്ചപ്പോ ഭഗവാൻ തന്നെയാണോ ഭഗവാൻ എന്നൊരു കൺഫ്യൂഷൻ, അത് ക്ലാരിഫൈ ചെയ്യാനുള്ള ഒരു ലീല ഉണ്ടായിട്ടുണ്ട്, അല്ലെ? പശുക്കിടാങ്ങളെയൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ട്, ഗോപബാലന്മാരൊക്കെ ഒളിപ്പിച്ച് വെച്ച് ഭഗവാൻ തന്നെ അത്തരത്തിലുള്ള പശുക്കിടാങ്ങളും ഗോപന്മാരും ഒക്കെ ആയി വിസ്തരിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ലീല അത് ബ്രഹ്മാവിനെ പോലും വ്യാമോഹിപ്പിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോ അത്തരത്തിൽ പരിപൂർണരായിട്ടുള്ള ആളുകൾ പോലും എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? പരിപൂർണത പ്രാപിച്ചിരിക്കുന്ന അങ്ങനെയുള്ള ആളുകൾക്ക് പോലും ഭഗവാനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്.
ഭൗതിക വസ്തുക്കളുമായി തനിക്ക് യാതൊരു ഇടപാടുമില്ലെന്ന് മനസ്സിലാക്കുന്ന ഉടൻ ഒരാൾ ഭൗതിക അഭിലാഷങ്ങളിൽ നിന്ന് വിരമിക്കുകയും അങ്ങനെ ഒരു ആത്മീയ സത്തയായി ഉത്തേജിതനായി തീരുകയും ചെയ്യും. അപ്പോ നമ്മള് ഈ ഭൗതിക ശരീരമല്ല ഞാൻ എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്. ഒരാൾ രജോ തമോ ഗുണങ്ങൾക്ക് ഉപരിയാകുമ്പോഴാണ് ഈ വിജയപ്രാപ്തി സാധ്യമാകുന്നത്. അഥവാ മറ്റൊരു തരത്തിൽ അഭിപ്രായപ്പെടുകയാണെങ്കിൽ ബ്രാഹ്മണീയ യോഗ്യത പ്രാപ്തമാകുമ്പോഴാണ് ഈ വിജയപ്രാപ്തി സാധ്യമാകുന്നത്. ബ്രാഹ്മണൻ സത്വഗുണ പ്രതിരൂപമാകുന്നു. സത്വഗുണത്തിലല്ലാത്ത മറ്റുള്ളവർ ക്ഷത്രിയരോ വൈശ്യരോ ശൂദ്രരോ അല്ലെങ്കിൽ ശൂദ്രനേക്കാൾ നിമ്നരോ ആകുന്നു. സദ്ഗുണ സമ്പന്നമാകയാൽ മനുഷ്യ ജീവിതത്തിന്റെ ഉത്തുംഗ പദവി ബ്രാഹ്മണീയ പദവിയാകുന്നു. കുറഞ്ഞ പക്ഷം ബ്രാഹ്മണ യോഗ്യതയില്ലാത്ത ഒരാൾക്ക് ഭക്തനായി തീരുക സാധ്യമല്ല. കർമ്മത്താൽ ഒരാൾ മുൻപ് തന്നെ ബ്രാഹ്മണനാകുന്നു, എന്നാൽ അത് അന്തിമ തലമല്ല. മുകളിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ യഥാർത്ഥ അതീന്ദ്രിയ അവസ്ഥയിലായി തീരണമെങ്കിൽ അത്തരം ഒരു ബ്രാഹ്മണൻ ശുദ്ധ വൈഷ്ണവനായി തീരണം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമുക്ക് ഭഗവാനെ കുറിച്ച് രജസ് തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തിക്ക് അങ്ങനെ ഒരു ഭക്തനാവാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. നമ്മൾ മിനിമം ഏത് ലെവലിലേക്കെങ്കിലും ഉയരണം. ബ്രാഹ്മണൻ ഏത് ഗുണത്തിലാണുള്ളത്? സത്വഗുണത്തിൽ, അല്ലെ? പക്ഷെ വിശുദ്ധ സത്വഗുണം എന്ന് പറയുന്നത് ബ്രാഹ്മണന്റെയും മുകളിലാണ്. അപ്പൊ എല്ലാവരും വിചാരിക്കും ബ്രാഹ്മണ കുടുംബത്തിൽ. പക്ഷെ ഇത് കുടുംബത്തിന്റെ ഇതല്ല പറയുന്നത്. നമ്മൾ എന്താ പറയാ, ആ ഗുണത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ബ്രാഹ്മണിക്കലായി മാറുവാണ്. അതായത് നമ്മൾ ആ ഗുണത്തിലേക്ക് ഉയരണം. നമ്മൾ ഏത് കുലത്തിൽ ജനിച്ചോട്ടെ, ഏത് ജാതിയിൽ ജനിച്ചോട്ടെ, എത്ര താഴ്ന്ന ജാതിയിലായിക്കോട്ടെ, നമ്മുടേതായ രീതിയിൽ നമുക്ക് അതിനെ ഡെവലപ്പ് ചെയ്യാം. നമ്മൾ ഇതുപോലെയുള്ള ശാസ്ത്രങ്ങൾ, ഇതുപോലെ സത്സംഗങ്ങളൊക്കെ കൂടി കഴിയുമ്പോൾ ഗ്രാജുവലി നമുക്ക് ഉയരാൻ പറ്റും, അല്ലെ? നമ്മൾ എല്ലാവരും ഈ ഭൗതിക ലോകത്ത് ഏത് ഗുണത്തിലാണ്? രജോ ഗുണത്തിലാണ്, അല്ലെ? എല്ലാവരും എങ്ങനെയാണ്? കൂടുതൽ പഠിക്കണം, നല്ല ജോലി വാങ്ങണം, നല്ല ശമ്പളം വാങ്ങിക്കണം, നല്ല ഡ്രസ്സ് വേണം, നല്ല വീട് വേണം, നല്ല കാറ് വേണം, അല്ലെ? കുട്ടികളെ പഠിപ്പിക്കണം. ഇങ്ങനെയുള്ള ചിന്താഗതിക്ക് ഏത് ഗുണത്തിലാണ് വരുന്നത്? രജോ ഗുണത്തിലാണ്. അപ്പൊ ഈ ഭൗതിക ലോകത്തില് എല്ലാവരും ഏത് ഗുണത്തിലാണ്? രജോ ഗുണത്തിലാണ്. അറ്റ് എ certain point, അതായത് ഒരു ലെവൽ എത്തിക്കഴിയുമ്പോൾ, അല്ലെ, അപ്പോഴെങ്കിലും നമുക്ക് എന്താണ് മാറി പിടിക്കാൻ നമുക്ക് പറ്റണം. നമ്മള് ഇത് തന്നെ ഇങ്ങനെ തന്നെ പോയാൽ മതിയോ? നമുക്ക് ഉയരണം എന്ന് മനസ്സിലാക്കി നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുകയും ഭഗവാന്റെ കഥകൾ കേൾക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ബ്രാഹ്മണ ഗുണത്തിലേക്ക് ഉയരാൻ സാധിക്കുന്നത്. അപ്പോ ഇവിടെ പറയുന്നു, ബ്രാഹ്മണ യോഗ്യത ഇല്ലാത്ത ഒരാൾക്ക് ഭക്തനായിട്ട് തീരാനേ സാധിക്കില്ല. അതാണ് പറയുന്നത്. അപ്പൊ ഒരു ഭക്തൻ എന്ന ലെവലിലേക്ക് നമ്മൾ ഉയരണമെങ്കിൽ നമ്മൾ ബ്രാഹ്മണന്റെ തലത്തിലേക്ക് എത്തണം. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ സത്വഗുണത്തിലുള്ള ഒരു വ്യക്തി എന്നർത്ഥം. അപ്പോ വിശുദ്ധ സത്വഗുണം എന്ന് പറയുന്നത് ബ്രാഹ്മണന്റെ തലത്തിനും മുകളിലാണ്. അദ്ദേഹം ഒരു ശുദ്ധ വൈഷ്ണവനാണ്. അപ്പോഴാണ് ആ വ്യക്തിക്ക് അതീന്ദ്രിയ അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കുന്നത്. ഒരു ശുദ്ധ വൈഷ്ണവൻ മുക്താത്മാവാകുന്നു. മാത്രമല്ല വൈഷ്ണവൻ ബ്രാഹ്മണീയ പദവിക്കും അതീതനാകുന്നു. ബ്രാഹ്മണീയ പദവിയിലും ബ്രഹ്മതത്വം ശാസ്ത്രീയ ഭഗവത് വിജ്ഞാനത്തിന്റെ അഭാവമുള്ളതാകയാൽ ഭൗതിക അവസ്ഥയിൽ ബ്രാഹ്മണനും ബദ്ധാത്മാവാകുന്നു. ഒരാൾ ബ്രാഹ്മണീയ അവസ്ഥയിലും കടന്ന് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ മനസ്സിലാക്കാൻ വാസുദേവ പദവി പ്രാപിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്, സത്വഗുണത്തിലുള്ള ആളെയാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. ഈ സത്വഗുണത്തിലുള്ള ആളെ എങ്ങനെയാ ബന്ധിക്കുന്നത്? പിന്നെ ഹരിനാമ സങ്കീർത്തനം, അതെ, അതിനകത്തല്ലേ പറയുന്നത്? സ്വർണത്താലുള്ള ചങ്ങല, വെള്ളി കൊണ്ടുള്ള ചങ്ങല, ഇരുമ്പ് കൊണ്ടുള്ള ചങ്ങല, ഇങ്ങനെ 3 തരത്തിലാണ് സത്ത് രജസ് തമസ് ഗുണങ്ങളെ ഉപമിച്ചിരിക്കുന്നത്. അപ്പോ സത്വഗുണത്തിലുള്ളവരും എന്താണ്? ചങ്ങലയിൽ തന്നെയാണ്, ബദ്ധാവസ്ഥയിൽ തന്നെയാണ്. അവരെങ്ങനെയാണ് ബദ്ധാവസ്ഥയിലാകുന്നത്? എന്താണ്? സുഖത്താലും ജ്ഞാനത്താലും. അപ്പൊ ഈ ഒരു തലത്തിലുള്ള, അതായത് സത്വഗുണത്തിലുള്ള ഒരു വ്യക്തി സ്വാഭാവികമായിട്ടൊരു സാമ്പത്തിക പുരോഗതി ഉള്ള ഒരു കുടുംബത്തിലായിരിക്കും ജനിച്ചിട്ടുണ്ടാവുക. അപ്പൊ തന്നെ അതുകൊണ്ട് തന്നെ അവരുടെ ജീവിത നിലവാരം നല്ല ഒരു നിലവാരത്തിൽ പോകുന്നുണ്ടാവും. അപ്പൊ അവർക്ക് നല്ല സുഖത്തിലായിരിക്കും ജീവിതം പോകുന്നത്. അതുപോലെ അവർക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടാവും, നല്ല ജ്ഞാനം ഉണ്ടാവും. അപ്പൊ ഈ വ്യക്തി ജ്ഞാനത്താലും സുഖത്താലുമാണ് ബന്ധിക്കപ്പെടുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ നമ്മള് വിശുദ്ധ സത്വാവസ്ഥ വാസുദേവ പദവിയിലേക്ക് വരേണ്ടതുണ്ട്. അപ്പൊ അതിൽ നിന്നും എബവ് ആണ്. അവിടെ നമ്മൾ നിന്ന് പോകരുത്, നമ്മൾ ഉയരണം. ഭഗവാനെ കുറിച്ച് കേൾക്കുകയാണ് അത് ഒരേ ഒരു വഴി. ഭാഗവതം കേൾക്കുക, സത്സംഗം, അല്ലെ? മഹത് സേവ, നമ്മൾ നേരത്തെയുള്ള ശ്ലോകത്തിൽ പഠിച്ചു. മഹത് സേവ ചെയ്തു കഴിഞ്ഞാൽ, അതായത് ശുദ്ധ വൈഷ്ണവന്മാർക്ക് നമ്മൾ സേവനം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഭാഗവതം കേൾക്കാനുള്ള താല്പര്യം, രുചി വർദ്ധിക്കും. ആത്മീയ പാതയിലുള്ള ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്കായുള്ള അധ്യയന വിഷയമാകുന്നു പരമദിവ്യോത്തമ പുരുഷ ശാസ്ത്രം. മൂഢന്മാർ അഥവാ അല്പജ്ഞാനികളായവർ പരമദിവ്യോത്തമ പുരുഷനെ മനസ്സിലാക്കുന്നില്ല. അവർ അവരുടെ മനോരഥം അനുസരിച്ച് കൃഷ്ണനെ വ്യാഖ്യാനിക്കുന്നു. പരമാർത്ഥത്തിൽ ബ്രാഹ്മണ പദവിയിലായിരുന്നാൽ പോലും ഭൗതിക ഗുണങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്നും വിമുക്തനാകാത്ത പക്ഷം ഒരാൾക്ക് പരമദിവ്യോത്തമ ശാസ്ത്രം മനസ്സിലാക്കാൻ സാധ്യമല്ല. യോഗ്യനായ ബ്രാഹ്മണൻ മുക്തിയുടെ ഉജ്ജീവാവസ്ഥയിൽ ഒരു വൈഷ്ണവനായി തീരുകയാൽ പരമദിവ്യോത്തമ പുരുഷൻ എന്തെന്ന് അവൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇവിടെയും അതാണ് പറയുന്നത്. അതായത് ബിരുദാനന്തര ബിരുദം ഏതില്? ആത്മീയ പാതയില്.
അങ്ങനെയുള്ളവർക്കാണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോ സ്റ്റാർട്ടിങ് അല്ല അല്ലെ, ബിരുദാനന്തര ബിരുദമാണ്. ആദ്യം ബിരുദം, പിന്നെ ബിരുദാനന്തര ബിരുദം. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്കാണ് പരമദിവ്യോത്തമ പുരുഷന്റെ ശാസ്ത്രം പഠിക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മള് ഉയരണം. നമ്മള് ഫസ്റ്റില് എന്താണ് നാമം ജപിച്ച് തുടങ്ങി ഭഗവാനെ കുറിച്ച് കേട്ട് ഭഗവാനെ കുറിച്ച് വായിച്ചറിഞ്ഞ് അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകണം. അപ്പോൾ ബ്രാഹ്മണ പദവിയിൽ ഇരുന്നാലും നമ്മൾ ഈ ഭൗതിക ഗുണത്തിലാണുള്ളത്. അതുകൊണ്ട് ആ വ്യക്തി വിശുദ്ധ സത്വഗുണത്തില് ആയാൽ മാത്രമേ ആ വ്യക്തിക്ക് മുക്താവസ്ഥയിലേക്ക് എത്താനും ഭഗവാനെ മനസ്സിലാക്കാനും സാധിക്കുള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദ്യതേ ഹൃദയഗ്രന്ഥി ഛിദ്യന്തേ സർവസംശയാഃ ക്ഷീയന്തേ ചാസ്യ കർമാണി ദൃഷ്ട ഏവാത്മനീശ്വരേ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദ്യതേ ഹൃദയഗ്രന്ഥി ഛിദ്യന്തേ സർവസംശയാഃ സർവസംശയാഃ ക്ഷീയന്തേ ചാസ്യ കർമാണി ദൃഷ്ട ഏവാത്മനീശ്വരേ. വിദ്യതേ ഭേദിച്ചു, ഹൃദയം ഗ്രന്ഥി കുരുക്കുകൾ, ഛിദ്യന്തേ ഖണ്ഡങ്ങളായി ഛേദിക്കുക, സർവ സംശയാഹ ആശങ്കകൾ, ക്ഷീയന്തേ അവസാനിക്കുന്നു, അസ്യ അവന്റെ, കർമാണി കർമ്മഫല ശൃംഖലകൾ, ദൃഷ്ടേ കാണപ്പെടുന്നു, ഏവ നിശ്ചയമായും, ആത്മാവിനെ, ഈശ്വരെ പ്രഭാവത്തോടെ വർത്തിക്കുന്നു, നിയന്ത്രണാധികാരം പുലർത്തുന്നു. വർത്തനം ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജി. നല്ലൊരു ശ്ലോകാണല്ലേ. വിദ്യതേ ഹൃദയഗ്രന്ഥി, അതാണ് ഇവിടെ പറയുന്നത്. അപ്രകാരം ഹൃദയബന്ധങ്ങൾ ഭേദിക്കപ്പെടുകയും സർവ ആശങ്കകളും ഖണ്ഡമായി ഛേദിക്കപ്പെടുകയും ചെയ്യുന്നു. ആത്മാവിനെ യജമാനനായി ദർശിക്കുമ്പോൾ ഫലങ്ങൾ ഉളവാക്കുന്ന കർമ്മശൃംഖല അവസാനിക്കുന്നു. അപ്പോ ഏതൊരു വ്യക്തിക്കാണോ ശുദ്ധ വൈഷ്ണവ തലത്തിലേക്ക് ഉയരാൻ സാധിക്കുന്നത്, ആ വ്യക്തിക്ക് ഹൃദയബന്ധങ്ങൾ ഛേദിക്കപ്പെടുന്നു. ഭഗവാനെ മനസ്സിലാക്കുന്നത് കൊണ്ട്, ഭഗവാന് സേവനങ്ങൾ അർപ്പിക്കുന്നത് കൊണ്ട് തന്നെ ആ വ്യക്തി എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മുക്തനാകുന്നു, എല്ലാ ആശങ്കകളും ഇല്ലാതെയായി തീരുന്നു. ആത്മാവിനെ യജമാനനായി ദർശിക്കുമ്പോൾ, അതായത് ശരീരത്തിന്റെ അപ്പുറത്തുള്ള ആത്മാവിനെയാണ് അദ്ദേഹം കാണുന്നത്. അങ്ങനെ ആത്മാവിനെ യജമാനനായി ദർശിക്കുമ്പോൾ ഫലങ്ങൾ ഉളവാക്കുന്ന കർമ്മശൃംഖല അവസാനിക്കുന്നു. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയില് നമുക്ക് എന്താ പറയാ, ഓരോ ഫലേച്ഛാ കർമ്മങ്ങൾ അത് നമ്മൾ നിർത്തിവെക്കുന്നു. ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജി. പരമദിവ്യോത്തമ പുരുഷന്റെ ശാസ്ത്രീയമായ ജ്ഞാനം പ്രാപ്തമാക്കുക എന്നാൽ ആത്മാവിനെ ഏകകാലത്ത് ദർശിക്കുക എന്നാണ് അർത്ഥം. ജീവാത്മാവിന്റെ ഐക്യത്തെ ചേതനാത്മകമായി കരുതുമ്പോൾ നിരവധി പ്രകൽപ്പനങ്ങളും ആശങ്കകളും ഉണ്ടാകുന്നു. ചേതനാത്മാവിന്റെ അസ്തിത്വത്തെ ഭൗതികവാദികൾ വിശ്വസിക്കുന്നില്ല. ജീവാത്മാക്കളുടെ വ്യക്തിഗത സ്വരൂപത്തിൽ വിശ്വസിക്കാതെ പരമാത്മാവിൽ വിശ്വസിക്കുന്നു. എന്നാൽ ആത്മാവും പരമാത്മാവും ഗുണപരമായി ഏകവും പരിമാണമായി ഭിന്നവുമായ രണ്ട് വ്യക്തിത്വങ്ങളാണെന്ന് അതീന്ദ്രിയവാദികൾ ഉറപ്പായി അഭിപ്രായപ്പെടുന്നു. ഒട്ടനവധി സിദ്ധാന്തങ്ങൾ ഉണ്ടെങ്കിലും ഭക്തി പ്രക്രിയയിലൂടെ യഥാർത്ഥമായി ശ്രീകൃഷ്ണനെ സാക്ഷാത്കരിക്കുമ്പോൾ വിഭിന്നങ്ങളായി ഈ സർവ്വ ദർശനങ്ങളും തൽക്ഷണം ദൂരീകരിക്കപ്പെടുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷന്റെ ശാസ്ത്രീയമായ ജ്ഞാനം പ്രാപ്തമാക്കുക എന്നാൽ സ്വന്തം ആത്മാവിനെ ഏകകാലത്ത് ദർശിക്കുക എന്നാണ് അർത്ഥം. ജീവാത്മാവിന്റെ ഐക്യത്തെ, അതായത് ചേതനാത്മാവിനെ ചേതനാത്മകമായി കരുതുമ്പോൾ നിരവധി പ്രകൽപ്പനങ്ങളും ആശങ്കകളും ഉണ്ടാകുന്നു. നമ്മള് ഭൗതിക ശരീരമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പല ആശങ്കകളും ഉണ്ടാവും അല്ലെ. ചേതനാത്മാവിന്റെ അസ്തിത്വത്തെ ഭൗതികവാദികൾ വിശ്വസിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? അവർക്ക് ആത്മാവിനെ കാണാൻ സാധിക്കില്ല അല്ലെ. ആത്മാവിനെ കാണാത്തത് കൊണ്ട് ആരും എന്താണ്, ഭൗതികമായിട്ടുള്ള ആളുകളെല്ലാം എങ്ങനെയാണ്, ഞാൻ കണ്ണുകൊണ്ട് കണ്ടതേ വിശ്വസിക്കുള്ളൂ അല്ലെ, അങ്ങനെയാണ് അവർ പറയുക. അപ്പൊ കാണാൻ നമുക്ക് എന്താണ്, ആത്മാവിന്റെ സൈസ് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഭഗവത്ഗീതയിൽ. ഒരു തലനാരയുടെ അറ്റത്തിന്റെ 10,000-ൽ ഒരു അംശം എങ്ങനെ കാണാൻ കഴിയും അല്ലെ. അപ്പൊ അത്രയും ചേതനാത്മാവിനെ ആരും വിശ്വസിക്കുന്നില്ല. ഭൗതികമായിട്ടുള്ള വാദികള് വിശ്വസിക്കുന്നില്ല. സ്വരൂപത്തിൽ ജീവാത്മാക്കളുടെ വ്യക്തിഗത സ്വരൂപത്തിൽ വിശ്വസിക്കാതെ പരമാത്മാവിൽ വിശ്വസിക്കുന്നു. എന്നാൽ ആത്മാവും പരമാത്മാവും ഗുണപരമായി ഏകവും പരമായി ഭിന്നവുമായ രണ്ട് വ്യക്തിത്വങ്ങളാണെന്ന് അതീന്ദ്രിയവാദികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ അതീന്ദ്രിയവാദികൾ, അതായത് ഭഗവാനെ സംബന്ധിക്കുന്ന ശാസ്ത്രം അറിയുന്ന വ്യക്തികള്, അവരെന്താ പറയുന്നത്? ആത്മാവും പരമാത്മാവും ഗുണത്തിൽ ഒന്നാണ്. നമ്മള് കമ്പാരിസൺ പറയാറുണ്ട്. ഒരു വലിയ സമുദ്രത്തിൽ നിന്ന് ഒരു കുമ്പിള് വെള്ളം എടുത്താൽ എങ്ങനെയാണോ അതുപോലെയാണ് ആത്മാവും പരമാത്മാവും അല്ലെ. വലിയ സമുദ്രം പരമാത്മാവും, കൈക്കുമ്പിളിലെ സമുദ്രജലം അത് ആത്മാവും, അതുപോലെയാണ് നമ്മൾ ഗുണത്തിൽ ഒരുപോലെയാണ്.
സമുദ്രജലത്തിന്റെ അതേ ഗുണമായിരിക്കും കൈക്കുമ്പിളിലുള്ള സമുദ്രജലത്തിനും. പക്ഷെ അളവിൽ എന്താണ്? സമുദ്രം വളരെ വലുതാണ് അല്ലെ, അൺലിമിറ്റഡ് ആണ്. കയ്യിലുള്ള വെള്ളം വളരെ ലിമിറ്റഡ് ആണ്, പരിമിതമാണ്. അതാണ് നമ്മളും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം. ഒട്ടനവധി സിദ്ധാന്തങ്ങൾ ഉണ്ടെങ്കിലും ഭക്തി പ്രക്രിയയിലൂടെ യാഥാർത്ഥ്യമായി ശ്രീകൃഷ്ണനെ സാക്ഷാത്കരിക്കുമ്പോൾ വിഭിന്നങ്ങളായി സർവ്വദർശനങ്ങളും തൽക്ഷണം ദൂരീകരിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാന് ഭക്തിത സേവനം ചെയ്ത് ഭഗവാനെ സാക്ഷാത്കരിച്ചാൽ നമ്മുടെ ഉള്ളിലെ എല്ലാ സംശയങ്ങളും ഇല്ലാതെയായി പോകും. ശ്രീകൃഷ്ണൻ സൂര്യദേവനെ പോലെയും നിരപേക്ഷ സത്യത്തെക്കുറിച്ചുള്ള ഭൗതിക വീക്ഷണങ്ങൾ കടും അന്ധകാരപൂരിതമായ നിശീതിനെ പോലെ, അതായത് ഇരുട്ട്. ഭഗവാൻ സൂര്യനെ പോലെ പ്രകാശമാണ്. നമ്മുടെ അതല്ലാതെ, അതായത് ഭഗവാനെ കുറിച്ചുള്ള വീക്ഷണങ്ങൾ, അതായത് ഭൗതിക വീക്ഷണങ്ങൾ, അത് അന്ധകാരമാണ് എന്ന് പറയുന്നു. ഭഗവാൻ സൂര്യനും ഭൗതിക വീക്ഷണങ്ങൾ അന്ധകാരവുമാണ്. കൃഷ്ണനാകുന്ന സൂര്യൻ ഒരാളുടെ ഹൃദയത്തിൽ ഉദിക്കുമ്പോൾ കടും അന്ധകാരമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെയും ജീവാത്മാക്കളെയും സംബന്ധിക്കുന്ന ഭൗതിക വീക്ഷണങ്ങൾ ദൂരീകരിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാനെയും ജീവാത്മാവിനെയും കുറിച്ചുള്ള നമ്മുടെ ഭൗതികമായ കാഴ്ചപ്പാട് ഇല്ലാതെയാവുന്നു ഭഗവാനെ ഭക്തിയുത സേവനത്തിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു യഥാർത്ഥ വീക്ഷണം കിട്ടുകയാണ് ചെയ്യുന്നത്. ഭൗതികമായ വീക്ഷണം മാറി യഥാർത്ഥ വീക്ഷണം ലഭിക്കുകയാണ് ചെയ്യുന്നത്. സൂര്യൻ സന്നിഹിതനായാൽ പിന്നെ അന്ധകാരത്തിന് നിലനിൽപ്പില്ല. അപ്രകാരം കടും അന്ധകാരമാകുന്ന അജ്ഞതയിൽ ഒളിഞ്ഞിരിക്കുന്ന ആപേക്ഷിക സത്യങ്ങൾ ഏവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായി നിവസിക്കുന്ന കൃഷ്ണകൃപയാൽ സ്പഷ്ടമാക്കപ്പെടുന്നു. ഭഗവത് ഭക്തരോടുള്ള സവിശേഷ അനുകമ്പ പ്രകടമാക്കാൻ ഹൃദയസ്ഥനായിട്ട് ഭക്തരുടെ അജ്ഞാനജന്യമായ തമസിനെ ഭഗവാൻ സ്വയം അകറ്റുന്നു എന്ന് ഭഗവത്ഗീത 10:11 അദ്ദേഹം അരുളി ചെയ്യുന്നു. ആകയാൽ ഭഗവത് ഭക്തന്റെ ഹൃദയത്തെ പ്രകാശമാനമാക്കേണ്ട കർത്തവ്യം ഭഗവാൻ സ്വയം ഏറ്റെടുത്തിരിക്കുകയാൽ ഭഗവാന്റെ അതീന്ദ്ര പ്രേമയുത സേവനത്തിൽ നിരതനാകുന്ന ഒരു ഭഗവത് ഭക്തൻ നിശ്ചയമായും അജ്ഞാനജന്യമായ തമസിൽ തുടരുകയില്ല. പരിപൂർണതയെയും ആപേക്ഷിക സത്യങ്ങളായ സർവ്വതിനെയും കുറിച്ചറിയാൻ ഭക്തന് കഴിയുന്നു. പരമദിവ്യോത്തമ പുരുഷനാൽ പ്രബുദ്ധമാക്കപ്പെടുകയാൽ ഭക്തന്റെ ജ്ഞാനം നിശ്ചയമായും പരിപൂർണമാകുന്നു. അപ്പോ ഭഗവാൻ 10:11 എന്താണ് പറഞ്ഞിരിക്കുന്നത്? തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനചം തമഃ നാശയാമ്യാത്മഭാവസ്ഥോ നാനദീപേന ഭാസ്വത, അല്ലെ? അപ്പൊ ഭഗവാൻ 10:11 ശ്ലോകത്തിൽ പറഞ്ഞതാണിത്. എന്താണ് പറയുന്നത്? ഭക്തന്മാർക്ക് ഭഗവാൻ തന്നെ അനുകമ്പ, തേഷാം ഏവാനുകമ്പാർത്ഥം, ഭഗവാൻ അനുകമ്പ തോന്നിയിട്ട് അവരുടെ ഉള്ളിലുള്ള അജ്ഞാനമാകുന്ന ഇരുട്ടിനെ അകറ്റി ജ്ഞാനം, അതായത് ജ്ഞാനം അവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താവുന്നു? അജ്ഞാനമായ ഇരുട്ട് ഇല്ലാതെയാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവത് സവിശേഷ അനുകമ്പ പ്രകടമാക്കാൻ ഹൃദയസ്ഥനായിട്ട് ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരുന്നുകൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റി അവർക്ക് പ്രകാശം പകർത്തി കൊടുക്കുന്നു. ഭഗവാന്റെ ഹൃദയത്തെ പ്രകാശമാനമാക്കേണ്ട കർത്തവ്യം ഭഗവാൻ സ്വയം ഏറ്റെടുത്തിരിക്കാൻ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനത്തിൽ നിരതനാകുന്ന ഒരു ഭഗവത് ഭക്തൻ നിശ്ചയമായും അജ്ഞാനജന്യമായ തമസിൽ തുടരുകയില്ല. അപ്പൊ ഭഗവാൻ സ്വയം ആ ഡ്യൂട്ടി ഏറ്റെടുത്തിരിക്കുകയാണ്. എന്റെ ഭക്തന്റെ ഉള്ളിലുള്ള ഇരുട്ടിനെ ഞാനാണ് ഇല്ലാണ്ടാക്കുക, അല്ലെ? നമ്മൾ എന്ത് മാത്രമേ വേണ്ടതുള്ളൂ? ഭഗവാനെ കുറിച്ച് കീർത്തിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, അല്ലെ? ഭഗവാൻ അപ്പൊ സന്തോഷത്തോടു കൂടി നമ്മുടെ ഉള്ളിലുള്ള അജ്ഞാനത്തെ കളഞ്ഞ് ജ്ഞാനം അതിൽ പ്രതിഷ്ഠിക്കും ഭഗവാൻ. അപ്പൊ അതിന് നമ്മൾ സ്പെഷ്യൽ ആയിട്ടൊന്നും ചെയ്യേണ്ടതില്ല, ഭഗവാന്റെ സേവനം തന്നെ മതിയാവും. പരിപൂർണതയെയും ആപേക്ഷിക സത്യങ്ങളായ സർവ്വതിനെയും കുറിച്ചറിയാൻ ഭക്തന് കഴിയുന്നു. പരമദിവ്യോത്തമ പുരുഷനാൽ പ്രബുദ്ധമാക്കപ്പെടുകയാൽ ഭക്തന്റെ ജ്ഞാനം നിശ്ചയമായും പൂർണ്ണമാകുന്നു. അപ്പോ ഭഗവത്ഗീത അതുപോലെ തന്നെ 10:10 ഭഗവാൻ പറയുന്നുണ്ട്, ദദാമി ബുദ്ധിയോഗം തം, അല്ലെ? എന്നെ മാമുപയാന്തിതേ, എന്നെ പ്രാപിക്കാനുള്ള ബുദ്ധിയോഗം ഞാൻ ഭക്തന് കൊടുക്കുന്നു. സതതം മറന്നുപോയ ശ്ലോകം 10:9 സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ. ആ ശ്ലോകാണത്. ആകയാൽ ഭക്തൻ അന്ധകാരത്തെ സ്ഥിതി ചെയ്യുന്നില്ല. പരിമിതങ്ങളായ സ്വന്തം സമീപന മാർഗങ്ങളിലൂടെ നിരപേക്ഷ സത്യത്തെക്കുറിച്ച് വീക്ഷണം നടത്തുന്നവരുടെ കാര്യമല്ല ഇവിടെ പ്രസ്താവിക്കുന്നത്. കുറ്റമല്ല നാനത്തെ സേവന സമർപ്പണത്തിലൂടെ ഉത്തമ വിശ്വാസയോഗ്യനായ വിനയാന്വിതനായ ശ്രോതാവിന് പ്രാമാണികന്മാരിൽ നിന്നും പകർന്നു നൽകപ്പെട്ട അനുമാനിക ജ്ഞാനം എന്ന് അഭിസംബോധന ചെയ്യുന്നു. പരമോന്നതിന്റെ അധികാരത്തെ ചോദ്യം ചെയ്യാതെ ഭഗവാനെ മനസ്സിലാക്കണം. ഭഗവാന്റെ മായാശക്തിക്ക് വിധേയനും നിസ്സാരനുമായ നിഷേധാത്മാവിന് പ്രത്യക്ഷനാകാതെ ഇരിക്കാനുള്ള അവകാശം ഭഗവാനുണ്ട്. ഭക്തർ വിനയാന്വിതരാകിയാൽ അതീന്ദ്രിയ വിജ്ഞാനം പരമദിവ്യോത്തമ പുരുഷനിൽ നിന്നും ബ്രഹ്മാവിലേക്കും ബ്രഹ്മാവിൽ നിന്നും അദ്ദേഹത്തിന്റെ പുത്രന്മാർക്കും ശിഷ്യന്മാർക്കും തുടർച്ചയായി പകർന്നു നൽകപ്പെടുന്നു. ഈ പ്രക്രിയ ഭക്തരുടെ
ഹൃദയസ്ഥനായ പരമദിവ്യോത്തമ പുരുഷനാൽ പിന്തുണയ്ക്കപ്പെടുന്നു. അതീന്ദ്രിയ ജ്ഞാന അഭ്യാസനത്തിനുള്ള ഉചിത മാർഗമാണിത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? പരിമിതങ്ങളായ സ്വന്തം സമീപന മാർഗങ്ങളിലൂടെ നിരപേക്ഷ സത്യത്തെക്കുറിച്ച് വീക്ഷണം നടത്തുന്നവരുടെ കാര്യമല്ല ഇവിടെ പ്രസ്താവിക്കുന്നത്. അതായത് അഭക്തരായിട്ടുള്ള ആളുകൾ അല്ലെ, അവരുടേതായ രീതിയിൽ ഓരോ കാര്യങ്ങൾ പറയല, അങ്ങനെയുള്ളവരുടെ കാര്യമല്ല ഇവിടെ പറയുന്നത്. കുറ്റമറ്റ ജ്ഞാനത്തെ സേവന സമർപ്പണത്തിലൂടെ ഉത്തമ വിശ്വാസയോഗ്യനായ വിനയാനിതനായ ശ്രോതാവിന് പ്രാമാണികന്മാരിൽ നിന്നും പകർന്നു നൽകപ്പെട്ട അനുമാനിക ജ്ഞാനം എന്ന് അഭിസംബോധന ചെയ്യുന്നു. അതായത് കുറ്റമറ്റമായ ജ്ഞാനം ഭഗവാനെ സംബന്ധിക്കുന്നത് എന്താണ്? കുറ്റമറ്റതാണ്. അത് വിശ്വാസയോഗ്യരായിട്ടുള്ള വിനയാന്വിതനായിട്ടുള്ള ഒരു ശ്രോതാവിന് കിട്ടുന്ന ജ്ഞാനം. ഇവിടെ പറയുന്നു ബ്രഹ്മാവിനെ ഭഗവാൻ എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത് ജ്ഞാനം? തേനെ ബ്രഹ്മഹൃദായ ആദികവയെ, അല്ലെ? ഭഗവാൻ ഹൃദയത്തിലേക്കാണ് ബ്രഹ്മാവിന് ജ്ഞാനം പകർന്നു കൊടുത്തിരിക്കുന്നത്. അത് തുടർച്ചയായിട്ട് ശിഷ്യന്മാർക്കും മക്കൾക്കും ഒക്കെ ആയിട്ട് പകർന്നു കൊടുക്കുകയാണ് ബ്രഹ്മാവ് ചെയ്തത്. അങ്ങനെയുള്ള ഈ പ്രക്രിയ ഭക്തരുടെ ഹൃദയസ്ഥനായ പരമദിവ്യോത്തമ പുരുഷനാൽ പിന്തുണയ്ക്കപ്പെടുന്നു. അപ്പോ ഭഗവാൻ ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുണ്ട്, ഏവം പരമ്പരാപ്രാപ്തം, അല്ലെ? അതീന്ദ്രിയ ജ്ഞാന അഭ്യസനത്തിനുള്ള ഉചിത മാർഗമാണിത്. ഇത് ഗുരുശിഷ്യ പരമ്പരയിലൂടെയാണ് പകർന്നു നൽകപ്പെടുന്നത്. ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള കെട്ടുപാട് ഭഗവാനാൽ വേർപെടുത്തപ്പെടുന്നതിനാൽ ആത്മാവിനെ ദ്രവ്യത്തിൽ നിന്നും തികച്ചും വേർതിരിച്ചറിയാൻ ഈ അറിവ് ഭക്തനെ സഹായിക്കുന്നു. ഈ ബന്ധത്തെ അഹങ്കാരം എന്ന് വിളിക്കുന്നു. കൂടാതെ ഇത് ഒരു ജീവാത്മാവിനെ ദ്രവ്യവുമായി മാനസിക ഐക്യം പുലർത്തുന്നതിന് പ്രീത്യർത്ഥമായി അനുയോജ്യമായി പ്രവർത്തിക്കുന്നു. എന്നാൽ ഈ ബന്ധങ്ങൾ ശിഥിലമാകുമ്പോൾ എല്ലാ സംശയമേഘങ്ങളും തൽക്ഷണം ദൂരീകരിക്കപ്പെടുന്നു. ഒരാൾ തന്റെ യജമാനനെ ദർശിക്കുന്നു. മാത്രവുമല്ല കർമ്മഫല ശൃംഖലകളെ പൂർണ്ണമായി അവസാനിപ്പിച്ച് ഭഗവത് പ്രേമയുദ്ധ സേവനത്തിൽ പരിപൂർണമായി സ്വയം നിരതനാകുന്നു. അപ്പോ എങ്ങനെയാണ് നമ്മൾ ഈ കർമ്മ ശൃംഖലയിൽ നിന്ന് മുക്തനാകുന്നത്? അതാണ് ഇവിടെ പറയുന്നത്. ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള കെട്ടുപാട് ഭഗവാനാൽ വേർപെടുത്തപ്പെടുന്നതിനാണ്. അതായത് നമ്മൾ ഈ ശരീരബോധം, അല്ലെ, അതാണ് ഈ ദ്രവ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? മെറ്റീരിയൽ ആണ്, ഈ ശരീരമാണ്. ആത്മാവ് എന്ന് പറയുന്നത് ജീവാത്മാവും. അപ്പൊ ഇത് തമ്മിലുള്ള ഒരു കെട്ടുപാട് ഭഗവാനാൽ വേർപെടുത്തുന്നത് കൊണ്ട് ആത്മാവിനെ ദ്രവ്യത്തിൽ നിന്ന് തികച്ചും വേർതിരിച്ചറിയാനുള്ള ആ അറിവ് ഭക്തനെ സഹായിക്കുന്നു. അപ്പൊ ഭഗവാനാണ് ഇത് വേർപെടുത്തുന്നത്, നമ്മുടെ ഈ കെട്ടുപാട്. അങ്ങനെ വേർപെടുത്തുമ്പോഴാണ് നമുക്ക് ശരിക്കും ഈ അറിവ് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഈ ബന്ധങ്ങളൊക്കെ ശിഥിലമാകുമ്പോൾ നമുക്ക് എന്താണ്? കാമ്യകർമ്മങ്ങളുടെ ആവശ്യം, അതിന്റെ ആവശ്യമില്ല. അപ്പൊ ആ ശൃംഖല പരിപൂർണമായി അവസാനിപ്പിച്ച് നമ്മൾ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ പരിപൂർണമായിട്ട് നിരതരാകുന്നു എന്ന് ഇവിടെ പറയുന്നു. ഭൗതിക അസ്തിത്വത്തിൽ ജീവാത്മാവ് കർമ്മഫല ശൃംഖലകളെ സ്വയം സൃഷ്ടിക്കുകയും അതിന്റെ നല്ലതും ചീത്തയുമായ പരിണിത ഫലങ്ങളെ ജന്മജന്മാന്തരങ്ങളായി അനുഭവിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഭഗവത് പ്രേമയുധ സേവനത്തിൽ വ്യാപൃതനാകുമ്പോൾ കർമ്മ ശൃംഖലകളിൽ നിന്നും അവൻ തൽക്ഷണം സ്വതന്ത്രനാകുന്നു. അനന്തരം അവന്റെ കർമ്മങ്ങൾ യാതൊരു പരിണിത ഫലവും ഉണ്ടാക്കുന്നില്ല. അപ്പോ ഇവിടെ ഈ നമ്മൾ എന്താ പറയുന്ന ഈ ഭഗവാനെ കുറിച്ചുള്ള ശാസ്ത്രം അറിയുന്നത് വരെ നമ്മൾ ഈ ഓരോ കർമ്മങ്ങളും ഓരോ കാമ്യകർമ്മങ്ങളും എന്താണ്? ജന്മജന്മാന്തരങ്ങളായിട്ട് നല്ലതും ചീത്തയുമായ ഫലങ്ങൾ, അല്ലെ? നമ്മുടെ കർമ്മത്തിന്റെ നല്ലതും ചീത്തയും, അതായത് പുണ്യവും പാപവും ഇതൊക്കെ അനുഭവിക്കാൻ നമ്മൾ എന്താ ചെയ്യുന്നത്? ഓരോ ശരീരം എടുത്ത് വന്നുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഭഗവാന്റെ സേവനത്തിൽ വ്യാപൃതനായി കഴിയുമ്പോൾ ആ കർമ്മങ്ങളൊക്കെ അവസാനിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേണ കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताई गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्णा माता जी।